ആഗോള താപനിലയിൽ 2027 വരെ വർധന ഉണ്ടാകുമെന്ന് ഐക്യരാഷ്ട്രസഭ പറയുന്നു. സംസ്ഥാനത്ത് ഏതാനും വർഷങ്ങളായി അനുഭവപ്പെടുന്ന കാലാവസ്ഥാ മാറ്റങ്ങളെ താൽക്കാലിക പ്രതിഭാസമെന്ന് പറഞ്ഞ് എഴുതി തള്ളേണ്ടതില്ലെന്ന് സാരം. മഴയുടെ സ്വഭാവത്തിൽ മാത്രമല്ല, പെയ്യുന്ന രീതിയിൽ പോലും വളരെ വലിയ വ്യത്യാസമുണ്ടായി കഴിഞ്ഞു. മറ്റ് സീസണുകളിലും തീവ്രമായ മാറ്റം പ്രകടമാണ്. സംസ്ഥാനത്ത് ജൂൺ 1 കാലവർഷം എത്തുമെന്നും കഴിഞ്ഞ തവണ മഴ കുറവ് രേഖപ്പെടുത്തിയപ്പോൾ ഇത്തവണ ശരാശരി മഴ ലഭിക്കുമെന്നുമാണ് പ്രവചനം. ഇനി കേരളത്തിൽ പ്രളയം ഉണ്ടാകില്ലെന്ന് പറയുമ്പോഴും മേഘവിസ്ഫോടനം പോലുള്ളവ സംഭവിച്ചാൽ പ്രളയ സാധ്യത തള്ളിക്കളയാനും സാധിക്കില്ല. അടുത്ത കാലത്തായി സംസ്ഥാനത്ത് കാലവർഷത്തിൽ രണ്ടാം പാതിയിലാണ് അധികമായി മഴ കിട്ടുന്നത്. തുലാമഴ ചിലപ്പോൾ ഗണ്യമായി കുറയുകയും മറ്റു ചിലപ്പോൾ കൂടുകയും ചെയ്യുന്നു. ഈ രണ്ട് സമയങ്ങളിലും ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ ഭീതികൾ ഒഴിയുന്നില്ല. ചിലപ്പോൾ ഡിസംബറിലും ജനുവരിയിലും വരെ മഴയുണ്ട്. ശൈത്യകാലത്ത് ശീതതരംഗവും കനത്ത മഴയും എത്തുന്നത് വൻ കൃഷിനാശത്തിന് ഇടയാക്കുന്നു. വേനൽക്കാലത്ത് ഉഷ്ണതരംഗവും സൂര്യതാപം പോലുള്ളവയും ഏറി വരുന്നു. ഇത്തരത്തിൽ എല്ലാ സീസണുകളിലും ഒരു വർഷമല്ലെങ്കിൽ അടുത്ത വർഷം തീവ്രമായ മാറ്റമാണ് പ്രകടമാകുന്നത്. വർദ്ധിക്കുന്ന താപനില. അറബിക്കടലിൽ നിന്നുള്ള ചൂടുകാറ്റ് അന്തരീക്ഷത്തിൽ എത്തുന്നത് ചൂട് കൂടാൻ കാരണമാകുന്നുണ്ട്. അറബിക്കടലിലും ബംഗാൾ ഉൾക്കടലിലും ചൂട് കൂടി വരികയാണ്. ഇത്തരത്തിൽ ചൂട് വർദ്ധിക്കാൻ മുഖ്യ കാരണം ആഗോള താപനമാണ്. 10 വർഷത്തിനുള്ളിൽ ചൂട് 1.5 ഡിഗ്രിക്ക് മുകളിലേക്ക് എത്തിയേക്കും എന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. കരഭാഗത്തു നിന്നുള്ള അന്തരീക്ഷ താപത്തിന്റെ ഒരു പങ്ക് സമുദ്രങ്ങൾ ആഗിരണം ചെയ്യുന്നുണ്ട്. അങ്ങനെ സമുദ്രങ്ങളുടെ സംഭരിത താപം വർദ്ധിക്കുന്നു. കടൽ ജലത്തിന്റെ ഉപരിതലം ചൂടാവാൻ ഇത് കാരണമാവുന്നു. ഇത്തരത്തിൽ കടലിൽ നിന്ന് ചൂടേറിയ കാറ്റ് കരയിലേക്ക് വീശിയടിക്കുന്നതും അന്തരീക്ഷ താപം വർദ്ധിക്കാൻ ഒരു കാരണമാണ്. അന്തരീക്ഷത്തിലെ കാർബൺ ഡൈ ഓക്സൈഡ് കടൽ ആഗിരണം ചെയ്യുന്നുണ്ട്. അന്തരീക്ഷ താപം വർദ്ധിക്കുന്നതിന് അനുസരിച്ച് ഇതിന്റെ തോത് കൂടും. വെള്ളത്തിന്റെ അമ്ല സ്വഭാവം വർദ്ധിക്കാനും ഇടയാക്കും. മത്സ്യസമ്പത്ത് നശിക്കുന്നതിനൊപ്പം വെള്ളം ചൂടാകാനുള്ള കാരണങ്ങളിൽ ഒന്നാണ് ഇത്. അന്തരീക്ഷത്തിലെ ഈർപ്പം കൂടുന്നതും അതികഠിന ചൂടിന്റെ ലക്ഷണമാണ്. ഇതിന്റെ ഭാഗമായി അസഹനീയ ചൂടാണ് അനുഭവപ്പെടുക. ഈർപ്പാധിക്യമുള്ള പ്രദേശങ്ങളിൽ താപനില കുറഞ്ഞാലും കഠിനമായ ചൂട് അനുഭവപ്പെടും. പരിസ്ഥിതിക്ക് വരുന്ന ആഘാതമാണ് ഇതിനു കാരണം. പാറമടകൾ വർദ്ധിക്കുന്നതും അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങളും പാരിസ്ഥിതിക സന്തുലിതാവസ്ഥ തകിടം മറിക്കുന്നു. കേരളത്തിലടക്കം 10 മുതൽ 15 വർഷം കഴിയുമ്പോൾ കാലാവസ്ഥാ മാറ്റം സർവ്വസാധാരണമാകും. വരും കാലങ്ങളിൽ ഋതുക്കൾ അനുസരിച്ചുള്ള കാലാവസ്ഥ തന്നെ ഇല്ലാതാകും. സംസ്ഥാനത്തെ മലയോര ജില്ലകളിൽ നിന്നും ആളുകൾ പലായനം ചെയ്തു തുടങ്ങി. തീരദേശത്തും ഇത് ആരംഭിച്ചു കഴിഞ്ഞു. കനത്ത മഴയിൽ അണക്കെട്ടുകൾ കൂട്ടത്തോടെ തുറക്കുന്നതും നദികളും കൈവഴികളും നിറയുന്നതും ഇപ്പോൾ ആവർത്തിക്കുന്നു. ഇക്കാര്യത്തിൽ ശാസ്ത്രീയ പഠനം നടത്തി ശാശ്വത പരിഹാരം കണ്ടെത്തണം. ജനങ്ങളെ കൂട്ടത്തോടെ എല്ലാ സൗകര്യത്തോടും കൂടി മാറ്റി താമസിപ്പിക്കുക പ്രായോഗികമല്ല. പ്രകൃതി ദുരന്തങ്ങളുടെ തീവ്രത കുറയ്ക്കാനും ഇതുമായി ബന്ധപ്പെട്ട കൃത്യമായ മുന്നറിയിപ്പുകൾ ജനങ്ങളിലേക്ക് എത്തിക്കാനുമാണ് നടപടി വേണ്ടത്. ഈ മാറുന്ന കാലാവസ്ഥയെ എങ്ങനെ നേരിടും എന്നതാണ് വരും കാലത്ത് ലോകരാജ്യങ്ങൾക്കുള്ള വലിയ വെല്ലുവിളി. ഇതിനെ മറികടക്കാൻ കൂടുതൽ മുന്നൊരുക്കങ്ങൾ വേണം. ഭരണകൂടം, അധികാരികൾ, ശാസ്ത്രജ്ഞർ, സാധാരണ ജനങ്ങൾ തുടങ്ങി എല്ലാവരുടെയും പങ്കാളിത്തമുണ്ടാക്കി കൂട്ടായ മുന്നൊരുക്കം നടത്തണം. റോഡ്, കെട്ടിട നിർമ്മാണം, പാറ, മണ്ണ് ഖനനം, പരിസ്ഥിതിലോല മേഖലകളിലെ പ്രവർത്തനങ്ങൾ, മരമുറിക്കൽ തുടങ്ങിയവ കൃത്യമായി നിയന്ത്രിക്കേണ്ടതും ശാസ്ത്രീയമായ മാറ്റങ്ങൾ വരുത്തേണ്ടതും അനിവാര്യമാണ്. കാലാവസ്ഥാപരമായ മാറ്റങ്ങൾ കൃത്യമായി പഠിച്ച് താൽക്കാലിക ദീർഘകാല പദ്ധതികൾ നടപ്പിലാക്കണം. ഇക്കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ ഭരണം ആരുടേതാണെങ്കിലും അതിജീവനം പ്രായോഗികമല്ലാതാകും. കൃത്യമായി ഏതൊക്കെ സ്ഥലത്ത് എത്ര അളവിൽ മഴ ലഭിക്കുമെന്ന് മുൻകൂട്ടി പറയുക പ്രായോഗികമല്ല. പ്രകൃതിയിലെ മാറ്റം അത്ര വേഗത്തിലാണ്. അടിക്കടി മാറ്റങ്ങൾ ഉണ്ടാകും എന്നതിനാൽ കാലാവസ്ഥാ പ്രവചനങ്ങളിലും വ്യത്യാസം ഉണ്ടാകുന്നുണ്ട്. കൃത്യമായ മുന്നൊരുക്കങ്ങൾ എടുത്തില്ലെങ്കിൽ ഭാവിയിൽ വലിയ ദുരന്തങ്ങൾക്ക് സാക്ഷിയാകേണ്ടി വരും. ആഗോളതലത്തിൽ ചൂട് കൂടുന്നത് പ്രാദേശിക തലത്തിലും പ്രതിഫലിക്കും. കേരളത്തിൽ ഇത്തവണ വേനലിന് മുൻപേ ചൂട് തുടങ്ങി. പാലക്കാടാണ് ഇത്തവണ ഏറ്റവും കൂടുതൽ ചൂട് രേഖപ്പെടുത്തിയത്, 40.1 ഡിഗ്രി സെൽഷ്യസ്. മഴയുടെ പാറ്റേണും ആകെ മാറി. ഇടിമിന്നൽ അധികമായി ഉണ്ടാകുന്നു. ലഭിക്കുന്ന മഴയുടെ അളവിലും വ്യത്യാസമുണ്ട്. കുറഞ്ഞ സമയത്ത് കൂടുതൽ മഴ. ഇത് ജന്തുജാലങ്ങളുടെ ജീവിത രീതി തന്നെ മാറ്റും. ഹരിതഗൃഹവാതകങ്ങളുടെ പുറന്തള്ളൽ കാരണമുണ്ടാകുന്ന ആഗോള താപനമാണ് വ്യതിയാനത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്നത്.
സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയിലെ കാലാവസ്ഥാ ഗവേഷകൻ രാജീവൻ എരിക്കുളം പറയുന്നതും ഇങ്ങനെയാണ്. കൂടുതൽ വാർത്തകൾക്ക് കേരള കൗമുദി ന്യൂസ് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിലൂടെ ഞങ്ങളെ അറിയിക്കുക.